നമസ്കാരം, സെല്ലുലോഡ് ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം. ഒരമ്മയ്ക്ക് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹത്തോളം വരില്ല ലോകത്തിലെ മറ്റൊന്നും. അതിന് നിയമം എന്നൊന്നില്ല, സഹതാപം എന്നൊന്നില്ല. അതിനെതിരായി വരുന്നവരെ നിഷ്കരണം ഇല്ലാതാക്കുകയും വെല്ലുവിളിക്കുകയുമാണ് അത് ചെയ്യുന്നത്. അഗതാ ക്രിസ്റ്റിയുടേതാണ് ഈ വാക്കുകൾ. ഇന്ന് ലോക മാതൃദിനം. 9 മാസം ചുമന്ന് നമ്മെ പ്രസവിച്ച ആ മഹാപ്രഭാവത്തിനായി മാറ്റിവെച്ച അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെട്ട ഒരു ദിനം. എല്ലാ ദിവസവും മാതൃദിനമാണെന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. അമ്മ എന്നാൽ നന്മയാണ്, നന്മ എന്നാൽ സ്നേഹവും. എത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, തൻ്റെ കുഞ്ഞിന് അമ്മയെന്നത് ഒരു സംരക്ഷണ കവചമാണ്, ഉറച്ച കോട്ടയാണ്. ആരുപേക്ഷിക്കേണ്ടി വന്നാലും രക്ഷിക്കുന്ന, ആര് കൈവിട്ടാലും കൂടെ നിൽക്കുന്ന ഉറച്ച കോട്ട. മാതൃത്വത്തിന്റെ മാധുര്യം നുണയാൻ കൊതിക്കാത്തവരായി ആരുമില്ല, അതിനായി ദാഹിക്കുന്നവരും ഉണ്ട്. കവികളും മഹാന്മാരും എന്നല്ല മാതൃസ്നേഹത്തെ വാഴ്ത്തിയിട്ടുള്ളത്, ഒട്ടുമിക്ക പേരും മാതൃസ്നേഹത്തെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്തവരാണ്, ഇന്നും വാഴ്ത്തുന്നുമുണ്ട്. ഈ മാതൃദിനത്തിൽ എന്നാൽ ചിന്തനീയമാകേണ്ടുന്ന കാര്യങ്ങൾ രണ്ടാണ്. അതിനെപ്പറ്റി മിണ്ടാതിരിക്കുവാൻ എനിക്കാവുന്നില്ല. അത് മറ്റൊന്നുമല്ല, ഒന്ന് ബലിയാടാവുന്ന അമ്മയും മറ്റൊന്ന് ബലി കഴിക്കുന്ന അമ്മയും. അമ്മയുടെ സ്നേഹത്തെ കവച്ചു വെക്കുന്നതൊന്നും തന്നെ ഭൂമിയിലില്ലെന്നിരിക്കുകയും ആ അമ്മയ്ക്ക് മക്കൾ നൽകുന്ന സമ്മാനങ്ങൾ അനവധിയാണ്. വയറ്റിൽ 10 മാസവും ഹൃദയത്തിൽ ഒരു ആയുഷ്കാലവും കിടക്കുന്ന കുഞ്ഞുങ്ങളാണ് അമ്മയ്ക്ക് തൻ്റെ മക്കൾ. എന്നിരുന്നിട്ടും ആ അമ്മയെ വൃദ്ധസദനത്തിന്റെ പടിക്കലേക്ക് ഇറക്കി വിടുവാനും തീർത്ഥാടനത്തിനിടെ ഒരു യാത്രക്കിടയിൽ പട്ടിയെയോ പൂച്ചയെയോ ഉപേക്ഷിക്കുന്ന ലാഘവത്തിൽ ദേവാലയമുറ്റത്തോ ആൾക്കൂട്ടത്തിനിടയിലോ ഉപേക്ഷിച്ചു പോരാനും മാത്രം മക്കൾ ഒരു 10-35 വയസ്സിനകം വളർന്നു കഴിഞ്ഞിരിക്കും. ഒരിക്കൽ ശ്രീ ശങ്കരനോട് തൻ്റെ അമ്മ ചോദിക്കുകയുണ്ടായി, മകനെ, നിന്നെ പോറ്റി വളർത്തിയ ഈ അമ്മയ്ക്ക് നീ എന്തു തന്നെയാണ് നൽകുക എന്ന്, നീ എന്താണ് എനിക്ക് പകരം നൽകുക എന്ന്. നൈരുജ്യം തനു ശോഷണം മലമയി ശയ്യാഛാ സംഭാചുരി, തന്നെ ചുമന്നപ്പോൾ അമ്മയ്ക്ക് രുചിയില്ലായ്മ തോന്നിയിരുന്നുവോ, അതുമൂലം ഭക്ഷിക്കുവാനാകാതെ അമ്മ ശോഷിച്ച് ക്ഷീണിച്ചു പോയിരുന്നുവോ, അമ്മ എന്റെ മലമൂത്രത്തെ കൊല്ലങ്ങളോളം ശയ്യയാക്കിയിരുന്നുവോ, അതിനെല്ലാം ഹൃദയത്തിൽ നിന്നും നന്ദി വജസ്സുകൾ മുഴിഞ്ഞപ്പോൾ ആ നന്ദി വാക്കുകൾ കേട്ടുകൊണ്ടാണ് ആ മഹതി കണ്ണടച്ചത്. എന്നാൽ നൊന്തു പ്രസവിച്ച തങ്ങളുടെ അമ്മമാർക്ക് മക്കൾ നൽകുന്നത് വീടിന്റെ മൂലക്കിലൊരിടം, ഒരു തകരപാത്രം. സമ്പന്നന്റെ വീട്ടിലെ നിലച്ച ശബ്ദമായി ആ താരാട്ടിനുടമകൾ മയങ്ങുമ്പോൾ 5-6 ദിനം ഭക്ഷണം നൽകാതെ പൂട്ടിയിട്ട് യാത്ര പോകുവാനും മക്കൾ സന്നദ്ധരാണ്. എന്തിനേറെ വീട്ടിലെ പട്ടിക്കൂട്ടിൽ പൂട്ടിയിടാൻ വരെ മക്കൾ ഔദാര്യമതികളാണ്. ഉടലിൽ ചുമന്ന് ഉള്ളിൽ കൊണ്ടു നടന്ന അമ്മയ്ക്ക് നൽകിയ ഇടം തുടല് പൂട്ടുന്ന ഇടം. പൂട്ടിയിട്ട അമ്മയെ 1 വർഷത്തിന് ശേഷം വന്ന് അസ്ഥികൂടമായി കണ്ട കഥയും ഞാനും നിങ്ങളും കേട്ടതാണ്. അമ്മയെ അമ്മയായി കാണാൻ കഴിയാത്ത മക്കളുടെ കാലവും ഇങ്ങടുത്തിരിക്കുന്നു. സ്വന്തം അമ്മയെ പീഡിപ്പിച്ചു കൊല്ലുകയും അമ്മയെ ഗർഭിണിയാക്കുകയും ചെയ്ത മക്കളുടെ നാടാണിത്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ചോരത്തിളപ്പിൽ വടിവാളിനും വാക്കത്തിക്കും പിച്ചാത്തിക്കും അമ്മയെ കുരുതി കൊടുക്കുന്ന മക്കളുടെ കാലം. എന്തിനേറെ ചായക്ക് ചൂട് പോരാ എന്ന എത്രയോ നിസാരമായ കാരണത്തിന് തന്നെ പെറ്റുപോറ്റി വളർത്തിയ അമ്മയെ ചുട്ടരിച്ചവൻ ജീവിക്കുന്നതും ഇവിടെയാണ്. ഏറ്റവും രസകരമായ വസ്തുത എന്തെന്നാൽ അവനെ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുവാൻ അതിന്റെ തലേ ദിവസം വരെ പരിശ്രമിച്ച ആ അമ്മയുടെ പരിശ്രമ ഫലമായാണ് അവൻ ആ തണുത്ത ചായ കുടിക്കുവാൻ അന്നേ ദിവസം ആ വീട്ടിലുണ്ടായിരുന്നത്. നിർഭാഗ്യവതിയായ ആ അമ്മയ്ക്ക് തൻ്റെ മകന്റെ കൈകൊണ്ട് മരണമടയാൻ സാധിച്ചത്. ഇപ്പോൾ തോന്നുന്നു വിദ്യാലയങ്ങളെ പോൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന വൃദ്ധസദനങ്ങൾ എത്രയോ ഭേദമെന്ന്. അമ്മയെ തിരിച്ചറിയാത്ത, അമ്മയുടെ ഉള്ളു തിരിച്ചറിയാൻ കഴിയാത്ത, അവരെ പിഴിയുന്ന മക്കളുടെ നാടാണിത്. അന്ധകാരത്തിനെതിരെ സർവേശ്വരനാൽ ഉയർത്തപ്പെട്ട പ്രകാശ ഗോപുരമാണ് അമ്മ. അബ്ദുസമദ് സമദാനി ഒരിക്കൽ തൻ്റെ പ്രസംഗത്തിനിടെ പറയുകയുണ്ടായി, 9.5 മാസം നാം അമ്മയുടെ ഗർഭഗൃഹത്തിലായിരുന്നു. അതിനെ അറബിയിൽ റഹം എന്ന് പറയുന്നു. റഹത്തിനെന്നാൽ അറബിയിൽ മറ്റൊരു പ്രയോഗം കൂടിയുണ്ട്, കാരുണ്യം. അമ്മയുടെ സ്വത്വത്തെ നമുക്കങ്ങനെയെങ്കിൽ കാരുണ്യം എന്ന് തന്നെ നാമകരണം ചെയ്യാം. പക്ഷേ ഈ ഡിജിറ്റൽ യുഗത്തിൽ എന്ത് ത്യജിച്ചും സ്വന്തം താല്പര്യങ്ങളെ പിഞ്ചെല്ലുന്ന അമ്മമാരുള്ള ഈ കാലഘട്ടത്തിൽ അമ്മയെ കാരുണ്യമെന്നൊക്കെ വിളിച്ചാൽ ആ വാക്കിനെ അവമതിച്ചതിന് തുല്യമാകില്ലേ എന്നൊരു സംശയം. ഈ സംശയം ഉന്നയിക്കുമ്പോഴും ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, എല്ലാവരും ഈ ഗണത്തിൽ പെടുന്നില്ല.
പറഞ്ഞു വരുന്നത് രണ്ടാമത്തെ വിഭാഗത്തെ പറ്റി തന്നെയാണ്, ബലി കഴിക്കുന്ന അമ്മമാർ. പ്രവാചകരും നേതാക്കളും മഹാന്മാരും എല്ലാം ഉത്ഭവം കൊണ്ടതും ഉയിർക്കൊണ്ടതും അമ്മയുടെ അസ്തിത്വത്തിൽ നിന്നാണ്. അമ്മയുടെ മടിത്തട്ടാണ് വിദ്യാലയം എന്ന് പറഞ്ഞു വെച്ചിരുന്ന കാലഘട്ടം പക്ഷേ എങ്ങോ പോയി മറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അത് അമ്മയുടെ മടിത്തട്ട് കുരുതിക്കളമെന്നേ പറയുവാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം നീചമായ ആഗ്രഹങ്ങൾക്കു വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി അമ്മമാർ നിർദാക്ഷിണ്യം കൊലക്കത്തിക്കിരയാക്കുന്നത് സ്വന്തം ചോരയെയാണ്, സ്വന്തം മകനെയോ മകളെയോ ആണ്. അമ്മയെ ബലികഴിക്കുന്നവരെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ അമ്മമാർ കുറ്റവാളികളാകുന്ന, അവർ ബലികഴിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അധികവുമെന്ന്. 2013 ഒക്ടോബറിൽ പൊലിഞ്ഞ 4-വയസ്സുകാരി അക്സയെ അത്ര പെട്ടെന്നൊന്നും ആരും മറന്നു കാണില്ല. അമ്മയുടെയും കാമുകന്റെയും ജീവിതത്തിന് തടസ്സമായ കുഞ്ഞിനെ കാമുകനും സുഹൃത്തും പീഡനം എന്താണെന്ന് പോലും അറിയാത്ത പ്രായത്തിൽ പീഡിപ്പിച്ച് കൊന്നു കുഴിച്ചു മൂടിയ കഥ അത്ര പെട്ടെന്നൊന്നും ആരും മറന്നു കാണില്ല. ജിത്തു ജോബ് എന്ന 14-കാരനെ നിഷ്കരണം കൊന്നു കത്തിച്ചു കളഞ്ഞതും സ്വന്തം അമ്മ തന്നെ. അനുശാന്തി എന്ന അമ്മയെ ഓർക്കുന്നില്ലേ? കാമുകനോടൊപ്പം ജീവിക്കാൻ തന്റെ കുഞ്ഞിനെയും ഭർത്താവിനെയും ഭർത്താവിന്റെ അമ്മയെയും കൊല്ലാൻ കാമുകനായ നിനോ മാത്യുവിനൊപ്പം കൂട്ടുനിന്നവൾ. എന്നാൽ തലനാരിടയ്ക്ക് ഭർത്താവ് രക്ഷപ്പെട്ടെങ്കിലും മകളും അമ്മയും മരണത്തിന് കീഴടങ്ങിയിരുന്നു. 4-വയസ്സുകാരി സ്വാസികയെ മരണത്തിന് ശേഷം ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാത്തവളായിരുന്നു അനുശാന്തി. ആദ്യം തന്റെ ഇളയ മകളെ വിഷം കൊടുത്തു കൊന്നു, ആർക്കും സംശയമില്ല എന്ന് കണ്ടപ്പോൾ തന്റെ കാമുകനൊപ്പമോ കാമുകന്മാർക്കൊപ്പമോ ജീവിക്കാൻ മൂത്ത മകളെയും മാതാപിതാക്കളെയും ഒരമ്മ പിണറായിൽ കൊന്നു തള്ളിയിട്ട് ഒരാണ്ട് തികയുന്നു. ആ അമ്മയുടെ പേര് സൗമ്യ. കുളിമുറിയിൽ പ്രസവിച്ച ഉടനെ തന്നെ തന്റെ ഇരട്ട കുട്ടികളെ, മക്കൾ ഇപ്പോൾ വേണ്ട എന്നൊരൊറ്റ കാരണത്താൽ കഴുത്തറുത്തു കൊന്ന അമ്മയും ഇവിടെയുണ്ട്. പ്രസവ വിവരം മറച്ചു വെച്ചാണ് ഇവർ ഈ കൂരകൃത്യം ചെയ്തതെന്നാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. അരുണാനന്ദിനെയും പേര് വെളിപ്പെടുത്താത്ത ഹൈഹോൾഡുള്ള കൊലയ്ക്ക് കൂട്ടുനിന്ന അമ്മയെയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ടി വരില്ല. 7-വയസ്സുകാരന് അവന് താങ്ങാവുന്നതിലധികം വേദനകൾ നൽകി മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ലഹരി തന്റെ കാമുകൻ സ്വന്തം കുഞ്ഞിന്റെ മേലിൽ ചൊരിഞ്ഞപ്പോൾ മൗനാനുവാദം നൽകിയ ആ ഭവതിയും ഇവിടെ തന്നെയാണ്. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടാൽ ആദ്യോടെ ഓടിവരുന്ന അമ്മമാരുണ്ട്. പക്ഷേ ആ കരച്ചിൽ എന്നേക്കുമായി ഇല്ലാതാക്കുന്ന അമ്മമാരുണ്ടാകുമോ? ഉണ്ട്. പട്ടണക്കാട് 15 മാസം മാത്രം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ ആദിഷയെ അമ്മ ആതിര മൂക്കുകുത്തി ശ്വാസം മുട്ടിച്ചു കൊന്നത് ഇക്കാരണത്താരാണ്. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളിയില്ല എന്ന സിനിമ ഡയലോഗ് ഓർത്തു പോകുന്നു. അതെ, അവർ പോരാളികളാണ്. കഷ്ടപ്പാടിലും വിഷമത്തിലും വേദനയിലും പോരാടി തന്റെ മക്കളെ വളർത്തുന്ന അമ്മമാർ ഒരിടത്തും സ്വന്തം ആഗ്രഹങ്ങൾക്കു വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി പോരാടി മക്കളെ കുരുതി കൊടുക്കുന്ന അമ്മമാർ മറ്റൊരിടത്തും. രണ്ടും ഇന്നിന്റെ മുഖങ്ങളാണ്. അമ്മയെന്ന വാക്കിന്റെ നന്മയും വിശുദ്ധിയും അറിയാത്ത, മനസ്സിലാക്കാത്ത മക്കളും ആ പദമലങ്കരിക്കുന്ന അമ്മമാരും ഇന്നിന്റെ ശാപങ്ങളുമാണ്. നല്ലൊരു മകനും മകളുമാവാനും നല്ലൊരമ്മയാകുവാനും സ്വന്തം അമ്മയെ സ്നേഹിച്ചാൽ മാത്രം മതി. എല്ലാ മക്കൾക്കും നല്ലൊരു മകനും മകളുമാകുവാനും അതുപോലെ തന്നെ എല്ലാ അമ്മമാർക്കും നല്ലൊരമ്മയാകുവാനും കഴിയട്ടെ എന്ന് ഈ മാതൃദിനത്തിൽ ആശംസിക്കുന്നു. എല്ലാ അമ്മമാർക്കും സമർപ്പിക്കുന്നു.